ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ചിക്കൻ സ്റ്റീം കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളൊന്ന് നോക്കാം. ഇവിടെ ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്. അത് ചെറിയ സവാളയാണ് എടുത്തത്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പും വേണം. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. ക്യാപ്സിക്കം വേണം. ക്യാരറ്റ് വേണം. ഇത് രണ്ടും ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഇത് 200 ഗ്രാം ചിക്കന്, കുറച്ച് ചിക്കൻ മസാലയും ഉപ്പും ചേർത്ത് വേവിച്ചെടുത്തതാണ്. പിന്നെ ഓയിൽ വേണം, പെപ്പർ പൗഡർ വേണം, 2 ഗ്രീൻ ചില്ലി ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തത് വേണം. ഇത് ഞാൻ ഫില്ലിങ്ങിനുള്ള സാധനങ്ങളാണ് പറഞ്ഞത് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ആദ്യം ഉള്ളി ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇതിലേക്കൊരു 1/2 ടീസ്പൂണ് ഉപ്പ് ചേർത്ത് സോട്ട് ചെയ്തെടുക്കാം. ഇതൊന്ന് വഴന്ന് വന്നാൽ അതിലേക്ക് ഒരു 2 ടീസ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് ഒന്നുകൂടെ സോട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് പച്ചമുളകും അതുപോലെ തന്നെ മല്ലിയിലയും കറിവേപ്പും ഇട്ടിട്ട് ഒന്നുകൂടെ വഴറ്റാം. പിന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി ഇതിലേക്ക് ഷ്രെഡ് ചെയ്ത് വെച്ച ചിക്കനും ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കന് കുറച്ച് അധികം വേണം കേട്ടോ ഇതിലേക്ക്, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ് ഇതിലേക്ക് ആവശ്യമുള്ളത്. ഇനി ഒരു 3/4 ടീസ്പൂണ് പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി ഈ ക്യാരറ്റും ക്യാപ്സിക്കും ഇട്ട് കൊടുക്കാം. ക്യാരറ്റും ക്യാപ്സിക്കും ഞാനൊരു ക്യാരറ്റിൻ്റെ പകുതിയും അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്തത്. അത് 2 ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം അതിൽ ചേർക്കാൻ. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ടൊരു ബാറ്റർ റെഡിയാക്കാം. ആദ്യം 3 മുട്ട വേണം ഇതിലേക്ക്. 1 കപ്പ് മൈദ, 1 കപ്പ് ഓയിൽ, 1 കപ്പ് പാല്, പിന്നെ കുറച്ച് സോൾട്ടും കുറച്ച് പെപ്പറും വേണം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു കപ്പിനാണ് കേട്ടോ അളന്നെടുത്തത്. നിങ്ങളിതുപോലൊരു കപ്പിലോ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലോ ആയാലും അളന്നെടുത്താൽ മതി. അപ്പോൾ ഈ മൈദയും പാലും ഓയിലും ഒരേ അളവിൽ തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. പിന്നെ കുറച്ച് വലിയ കപ്പാണ് എടുക്കുന്നതെങ്കിൽ ഒരു 4 കോഴിമുട്ട എടുക്കണം കേട്ടോ. ഇതിലേക്കൊരു 1/2 ടീസ്പൂണ് ഉപ്പും ഒരു 3/4 ടീസ്പൂണ് പെപ്പർ പൗഡറും ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതൊരു 3 മിനിറ്റ് ബീറ്റ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് സ്റ്റീം ചെയ്തെടുക്കുന്നത് ഒരു ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ടാണ്. അപ്പോൾ ആദ്യം ഈ ഇഡ്ഡലി തട്ടിലേക്ക് നമുക്ക് ഓരോ സ്പൂണ് ഫില്ലിങ് വെച്ച് കൊടുക്കാം. 1-1.5 സ്പൂൺ വെച്ചാൽ മതി ഫില്ലിങ് വെച്ചിട്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് ഈ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ബാക്കിയുള്ള തട്ടിലും വെച്ച് കൊടുത്തിട്ട് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. ഇതൊരു 8-10 മിനിറ്റിൻ്റെ ഉള്ളിൽ റെഡിയായി കിട്ടും.
അപ്പോൾ ഞാനിവിടെ ഒരു 8 മിനിറ്റ് ആയപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ ഈ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റട്ടോ. ഇപ്പോൾ നമ്മുടെ സ്റ്റീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല സ്പൈസി ആയിട്ടുള്ള സ്റ്റീം കേക്കാണ്. താങ്ക്സ് ഫോർ വാച്ചിങ്.